بسم الله الرحمن الرحيم. السلام عليكم أبنائي, كيف الحال؟ بخير الحمد لله. മക്കൾക്കൊക്കെ സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച വിഷയങ്ങൾ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? അഞ്ചാമത്തെ പാഠത്തിൽ ഏതാ പഠിച്ചത് മോളെ? അതെ, ആ ആ ഖിയാമുല്ലൈൽ എന്ന ഭാഗമാണ് നമ്മൾ പഠിച്ചത് അല്ലേ? അപ്പോൾ നമുക്ക് എല്ലാവരും എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിലെ അടുത്ത പേജ് എടുക്കുക. അടുത്ത പേജ് എടുത്തിട്ട് അതിൻ്റെ അവസാനത്തെ ഒരു ചോദ്യമുണ്ട്, പഠന പ്രവർത്തനങ്ങളിൽ അവസാനം. എന്താണ് എന്താണ് അതിൽ പറഞ്ഞത്? ഖിയാമുല്ലൈലിനെ പറ്റി ഒരു കൊച്ചു പ്രസംഗം, ഒരു ചെറു പ്രസംഗം തയ്യാറാക്കുക. തയ്യാറാക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റും. എങ്ങനെയാണ് നമ്മളൊരു കൊച്ചു പ്രസംഗം ഖിയാമുല്ലൈലിനെ പറ്റി തയ്യാറാക്കുക? അങ്ങനെയുള്ള ഒരു ചോദ്യത്തിൻ്റെ മറുപടി നിങ്ങൾ ഒരു പ്രസംഗം എങ്ങനെ തയ്യാറാക്കും, അത് പറയാനാണ് ഇന്നത്തെ ക്ലാസ് പ്രത്യേകം ഊന്നി പറയുന്നത്. അതോടൊപ്പം തന്നെ ഇത് പ്രസംഗം തയ്യാറാക്കുക എന്നതിലുപരി ഈ നമസ്കാരത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും എന്ത് പറഞ്ഞു എന്ന് പഠിപ്പിക്കൽ കൂടിയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ലക്ഷ്യങ്ങൾ നിങ്ങളെ മനസ്സിൽ നന്നായിട്ട് ഉണ്ടാകണം. റെഡിയാണോ? അൻതു മുസ്തഖിദൂൻ? അയ്യോ, നോക്കാം. ഒരു പ്രസംഗം തയ്യാറാക്കുമ്പോൾ നമുക്കൊക്കെ പ്രസംഗം നമ്മൾ കേട്ടിട്ടില്ലേ, ഹംദും സ്വലാത്തും കൊണ്ടാണ് പ്രസംഗം ആരംഭിക്കേണ്ടത് അല്ലേ? അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മാഈൻ അമ്മാ ബാദു. ഇങ്ങനല്ലേ തുടങ്ങേണ്ടത്? അതെ. പ്രിയപ്പെട്ട അധ്യക്ഷരെ, മാന്യ സദസ്യരെ, അസ്സലാമു അലൈക്കും. അങ്ങനെയല്ലേ തുടങ്ങേണ്ടത്? അതെ. അറബിയിലാണെങ്കിൽ അയ്യുഹർ റഈസുൽ മുഹ്തറം വൽ മുസ്തമിഊനൽ കിറാം അസ്സലാമു അലൈക്കും. أريد أن ألقي إليكم خطبة بسيطة عن قيام الليل. فاهم؟ അതെ, അങ്ങനെയാണ് അറബിയിലുള്ള അതിൻ്റെ ശൈലി. നമുക്കിവിടെ മലയാളത്തിലുള്ള ഒരു പ്രസംഗമാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് വേണം, എന്തൊക്കെയാണ് പറയേണ്ടത്? എനിക്ക് ഇന്നിവിടെ പ്രസംഗിക്കാൻ കിട്ടിയ വിഷയം ഖിയാമുല്ലൈൽ എന്നതിനെക്കുറിച്ചാണ്. രാത്രി നമസ്കാരം, ഐച്ഛിക നമസ്കാരങ്ങളിൽ ഏറ്റവും ഉന്നതവും വമ്പിച്ച സ്ഥാനവുമുള്ള പുണ്യകരമായ നമസ്കാരമാകുന്നു ഖിയാമുല്ലൈൽ. ഖിയാമുല്ലൈലിന് ഒരുപാട് പേരുകളുണ്ട്. തഹജ്ജുദ്, വിത്ര്, തറാവീഹ്, ഖിയാമു റമളാൻ തുടങ്ങിയ പേരുകളിലൊക്കെ അറിയപ്പെടുന്നു. രാത്രിയുടെ അവസാന യാമങ്ങളിൽ, അവസാന സമയങ്ങളിൽ എഴുന്നേറ്റ് നമസ്കരിക്കുമ്പോൾ അതിന് തഹജ്ജുദ് എന്ന് പറയുന്നു. ഈ നമസ്കാരം അവസാനം ഒറ്റയാക്കിയിട്ടാണ് പൂർത്തീകരിക്കേണ്ടത്. അതുകൊണ്ട് വിത്ര് എന്ന പേരിലും ഇതറിയപ്പെടുന്നു. പരിശുദ്ധമായ റമളാനിലാണ് ഈ നമസ്കാരം നിർവഹിക്കുന്നതെങ്കിൽ ഖിയാമു റമളാൻ അഥവാ തറാവീഹ് നമസ്കാരം എന്ന് പറയുന്നു. തറാവീഹ് എന്ന് പറഞ്ഞാൽ അർത്ഥം വിശ്രമം എന്നാണ്. നാല് റക്അത്ത് നമസ്കരിച്ച് ഒരല്പം വിശ്രമിക്കുന്നു, അതുകൊണ്ട് ഇതിന് തറാവീഹ് എന്ന പേരിലും അറിയപ്പെടുന്നു. രണ്ട് റക്അത്തുകൾ കഴിഞ്ഞ് സലാം വീട്ടുക, ഇതാണ് ഈ നമസ്കാരം. ഈ നമസ്കാരത്തിന് പ്രത്യേകമായി ബാങ്കുമില്ല, ഇഖാമത്തുമില്ല. ദീർഘമായ ഖിയാമും റുക്കുവും സുജൂദും ഈ നമസ്കാരത്തിൻ്റെ പ്രത്യേകതകളാണ്. അതുപോലെ തന്നെ ഈ നമസ്കാരത്തിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിൽ പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണമായി ശ്രദ്ധിക്കുക. يا ايها المزمل قم الليل الا قليلا نصفه او انقص منه قليلا او زد عليه ورتل القران ترتيلا അല്ലെ നിങ്ങൾ ആലോചിച്ചു നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിമുഖീകരിച്ചുകൊണ്ട് അല്ലാഹു തആല പറയുകയാണ്, അല്ലയോ മുസ്സമ്മിൽ, മൂടി പുതച്ചുറങ്ങുന്നവൻ എഴുന്നേൽക്ക്. قم الليل الا قليلا, രാത്രിയിൽ അല്പഭാഗം ഒഴിച്ച് നീ എന്തു ചെയ്യൂ, എഴുന്നേറ്റ് നമസ്കരിക്കൂ അല്ലേ. അല്ലെങ്കിൽ ഒന്നുകിൽ പകുതി, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ കുറവ്, എന്തായിരുന്നാലും നമസ്കരിക്കാനുള്ള പ്രാധാന്യം. വറത്തിലിൽ ഖുർആൻ തർത്തീല അല്ലേ, നോക്കൂ. ഖുർആൻ സാവകാശം നീ ഖുർആൻ ഓതുക, തർത്തീലായി മനോഹരമായി ഖുർആൻ പാരായണം ചെയ്യാൻ, ഇതാണ് അതിൻ്റെ ആശയം.
അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ മറ്റൊരു സ്ഥലത്ത് നമുക്ക് കാണാൻ സാധിക്കും. 32-ാം അധ്യായം സൂറത്തു സജദയിൽ തതജാഫ ജുനൂബുഹും അനിൽ മദാജിഇ യദഊന റബ്ബഹും ഖൗഫൻ വതമഅ വമിമ്മാ റസഖനാഹും യുൻഫിഖൂൻ. അല്ലേ, സത്യവിശ്വാസികളെ, മുത്തഖീങ്ങളെ അല്ലാഹു തആല പരിചയപ്പെടുത്തുകയാണ്. അവരാരാണവർ? അല്ലാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യരുടെ സ്വഭാവത്തെക്കുറിച്ച് അല്ലാഹു പറയുന്നു, തതജാഫ ജുനൂബുഹും അനിൽ മദാജിഇ, അവർക്ക് അല്ലാഹുവിനോടുള്ള ഇഷ്ടവും ഭയവും നിമിത്തം അവരുടെ പാർശ്വങ്ങൾ കിടപ്പറകളിൽ നിന്ന് അകലുകയാണ്. യദഊന റബ്ബഹും ഖൗഫൻ വതമഅ, ഭയത്തോടും പ്രതീക്ഷയോടും കൂടി അവർ അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, നമസ്കാരം നിർവഹിക്കുന്നു. യദഊന റബ്ബഹും ഖൗഫൻ വതമഅ വമിമ്മാ റസഖനാഹും യുൻഫിഖൂൻ, നാം അവർക്ക് നൽകിയതിൽ നിന്നവർ ചെലവഴിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ളത് അതുപോലെ തന്നെ നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണാം. എന്താണ് കാണാൻ കഴിയുന്നത്? എന്താണ് കാണാൻ കഴിയുന്നത്? മുത്തഖീങ്ങളെ അല്ലാഹു തആല പരിചയപ്പെടുത്തുന്നു. ആരാണ് മുത്തഖീങ്ങൾ? സ്വർഗവാസികളായിട്ടുള്ള ആളുകൾ. സ്വർഗവാസികളെ പരിചയപ്പെടുത്തുന്നിടത്ത് അല്ലാഹു പറയുകയാണ് സൂറത്തു ദാരിയാത്തിൽ, കാനൂ കലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ കാനൂ കലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. അവർ രാത്രിയിൽ അല്പം മാത്രമേ ഉറങ്ങാറുണ്ടായിരുന്നുള്ളൂ. ഉറക്കമൊഴിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ് അവർ. ഉറക്കമൊഴിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടുന്നവരായിരുന്നു. ഇങ്ങനെയുള്ളത് കമ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ. എന്താ പറഞ്ഞത്? മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഉന്ദുറു ഇലൽ കിതാബ്, നിങ്ങൾ പുസ്തകത്തിലേക്ക് നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ആരെങ്കിലും വിശുദ്ധ റമളാനിൽ അള്ളാഹുവിൻ്റെ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് പ്രീതി തേടിക്കൊണ്ട് നമസ്കാരം നിർവഹിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുമെന്ന്. നോക്കൂ, വിശ്വാസികൾക്ക് ഇതിൽ പരമിനി എന്താണ് ഒരു സന്തോഷ വാർത്ത കിട്ടേണ്ടത്? അങ്ങനെ ഇതൊക്കെ പറഞ്ഞിട്ട് പിന്നെ നിങ്ങൾ പ്രസംഗം അവസാനിപ്പിക്കാം. കൂടുതലായി ഈ സന്ദർഭത്തിൽ ഞാൻ പ്രസംഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. പ്രിയപ്പെട്ട സദസ്യരെ, എൻ്റെ ശബ്ദം കേൾക്കുന്നവരെ, രാത്രി നമസ്കാരത്തിൻ്റെ പ്രാധാന്യമൊക്കെ മനസ്സിലാക്കിയ സ്ഥിതിക്ക് നമ്മൾ, നമ്മുടെ കൂട്ടത്തിൽ ഇനിയും ആരെങ്കിലും ഇതിലൊക്കെ വീഴ്ച വരുത്തുന്നുണ്ടെങ്കിൽ ഇതൊക്കെ നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. നിർബന്ധ നമസ്കാരമല്ല, എന്നാൽ ഐച്ഛിക നമസ്കാരങ്ങളിൽ, സുന്നത്ത് നമസ്കാരങ്ങളിൽ ഏറ്റവും ശക്തമായതാണിത് എന്ന് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ അത് പറഞ്ഞ് പ്രസംഗം അവസാനിപ്പിക്കാം. ഇനി നമുക്ക് മറ്റു പഠന പ്രവർത്തനത്തിലേക്ക് പോകാം. പേജ് നമ്പർ 21 എടുക്ക എല്ലാവരും. ഷുഫ് ഇലൽ കിതാബ്, പേജ് നമ്പർ 21, പഠന പ്രവർത്തനങ്ങൾ. ശരിയായ പ്രസ്താവനയ്ക്ക് നേരെ നിങ്ങൾ ശരി ടിക്ക് ചെയ്യണം. അതാണ് ഇവിടെ പറഞ്ഞത്. ഞാനതൊന്നും കൂടുതൽ സംസാരിക്കുന്നില്ല, നിങ്ങൾക്കറിയുന്നതാണ്. എന്തൊക്കെയാണ്? ഖിയാമുല്ലൈൽ റമളാനിലെ പ്രത്യേക നമസ്കാരമല്ല, ശരിയോ തെറ്റോ? ഖിയാമുല്ലൈൽ ഐച്ഛിക നമസ്കാരങ്ങളിൽ പെട്ടതാണ്, ശരിയാണോ തെറ്റാണോ? തറാവീഹും വിത്റും ഒരേ നമസ്കാരം തന്നെയാണ്, ശരിയാണോ തെറ്റാണോ? ഖിയാമുല്ലൈലിൻ റക്അത്തിൻ്റെ കണക്കില്ല, ശരിയോ തെറ്റോ? നമസ്കാരത്തിൻ്റെ മറ്റൊരു പേരാണ് തഹജ്ജുദ്, ശരിയാണോ തെറ്റാണോ? ഖിയാമുല്ലൈൽ 3 റക്അത്തായിട്ടും നമസ്കരിക്കാം, ശരിയോ തെറ്റോ? അതൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. നിങ്ങളത് കൃത്യമായി പാഠഭാഗത്തിൽ നോക്കി കണ്ടെത്തി നിങ്ങളുടെ ടീച്ചർക്ക് അത് അയച്ചു കൊടുക്കണം, ഉസ്താദിന് അയച്ചു കൊടുക്കണം. ഇനി അതിലുള്ള ഒരു 5 ചോദ്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക, ഉത്തരം പറയാം. തഹജ്ജുദ് എന്നാലത്, അത് നമ്മൾ നേരത്തെ പറഞ്ഞു. ഉത്തരം എഴുതണം, നോട്ട്ബുക്കിൽ എഴുതണം. ഖിയാമുല്ലൈലിന് വിത്ര് എന്നും പറയാം. കാരണമെന്ത്? 3 തറാവീഹ് എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? 4 ഖിയാമുല്ലൈൽ ഏതെല്ലാം പേരിൽ അറിയപ്പെടുന്നു? 5 ഖിയാമുല്ലൈൽ ജമാഅത്തായി നമസ്കരിക്കാമോ? ഇനി പൂർത്തിയാക്കാം, അതും നമ്മൾ ഈ കൊച്ചു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പ്രസംഗം തന്നെ കൃത്യമായി നിങ്ങളെല്ലാവരും എഴുതി തയ്യാറാക്കി നിങ്ങൾ നന്നായിട്ട് പ്രസംഗിക്കണം. എല്ലാ കുട്ടികളും പ്രസംഗിക്കണം. എന്നിട്ട് ആ പ്രസംഗം റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങളെ ഉസ്താദിന് അയച്ചു കൊടുക്കണം. നാളെയോ മറ്റന്നാളോ ആയിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് നന്നായിട്ട് ഉഷാറോടുകൂടി പ്രസംഗിച്ച് ആ പ്രസംഗം ഒന്ന് ടീച്ചർക്ക്, നിങ്ങളെ ഉസ്താദിന് വോയിസ് ആയിട്ടാണെങ്കിൽ അങ്ങനെ, വീഡിയോ ആണെങ്കിൽ അത്രയും മനോഹരമായിട്ട് നിങ്ങൾ അയച്ചു കൊടുക്കണം.
റെഡിയാണോ? റെഡിയാണ്. എങ്കിലേ ആ പറഞ്ഞ പൂർത്തീകരിക്കാനുള്ള ഒരു ഹദീസ് അതാ. നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഉഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഓക്കെ, അതെ. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഇത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും നന്മ നേരുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.